പ്രവാസി മലയാളികളുടെ പ്രശ്നപരിഹാരത്തിന് ഇനി നോർക്ക പോലീസ് സ്റ്റേഷൻ. സംസ്ഥാനമാകെ അധികാരപരിധിയുള്ള ഈ പോലീസ് സ്റ്റേഷനിൽ 50 പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാകും. പ്രവാസി മലയാളികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും വിദേശ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ തടയുന്നതിനുമാണ് നോർക്ക പോലീസ് സ്റ്റേഷൻ മുൻഗണന നൽകുക. പ്രവാസി മലയാളികളുടെ പരാതികൾ അതിവേഗത്തിൽ അന്വേഷിക്കുന്നതിനും തീർപ്പാക്കുന്നതിനും വിദേശ തൊഴിൽ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ തടയുന്നതിനും ഒരു പ്രത്യേക പോലീസ് സ്റ്റേഷൻ എന്ന ലോക കേരള സഭയിൽ ഉയർന്ന ആവശ്യമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. സംസ്ഥാനം മുഴുവൻ അധികാരപരിധിയുള്ള നോർക്ക പോലീസ് സ്റ്റേഷനിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരിഗണിക്കുക. 50 അംഗ പോലീസ് സേനാ സംവിധാനമാണ് ഇതിനായി നിയോഗിക്കുക. സാമ്പത്തിക തട്ടിപ്പുകൾ, നിയമവിരുദ്ധമായ വിദേശ തൊഴിൽ റിക്രൂട്ട്മെന്റ്, മനുഷ്യക്കടത്ത്, തൊഴിൽ കരാർ ലംഘനങ്ങൾ, പ്രവാസികളുടെ കുടുംബപരവും വൈവാഹികവുമായ പ്രശ്നങ്ങൾ, വസ്തു കയ്യേറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തി പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കാനാണ് നോർക്ക പോലീസ് സ്റ്റേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.